ഈ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ബ്രാൻഡ് സെറ്റ് 50 മൾട്ടി ബ്രാൻഡ് സ്റ്റോർ തൃശൂർ റോഡ് കുന്നംകുളം. പൗരത്വ ഭേദഗതി നിയമത്തിൽ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ പ്രതിഷേധം തണുപ്പിക്കാൻ കേന്ദ്രത്തിന്റെ തന്ത്രപരമായ നീക്കം. ആവശ്യമുണ്ടെങ്കിൽ നിയമത്തിൽ നേരിയ മാറ്റം വരുത്താൻ തയ്യാറെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഷാ ഇത് പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് പശ്ചിമ ബംഗാളിൽ 5 ജില്ലകളിൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. കേന്ദ്ര നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം 3 ദിവസത്തിലേക്ക് കടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. മാൽഡ, മുർഷിദാബാദ്, ഉത്തർ ദിനാജ്പൂർ, ഹൗറ ജില്ല, ബരാസത്ത്, ബരായ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നത്. സവർക്കർക്കെതിരായ പരാമർശം നടത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് നൽകാനൊരുങ്ങി സവർക്കറുടെ കൊച്ചുമകൻ രഞ്ജിത് സവർക്കർ. രാഹുലിന്റെ പരാമർശത്തെ കുറിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുമായി രഞ്ജിത് സവർക്കർ കൂടിക്കാഴ്ച നടത്തി. രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം അത്തരം അഭിപ്രായങ്ങൾ നടത്തുന്ന പതിവാണെന്നും രഞ്ജിത് സവർക്കർ പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ചില സംഘടനകൾ ചൊവ്വാഴ്ച നടത്താൻ തീരുമാനിച്ച ഹർത്താലിനെ പിന്തുണയ്ക്കില്ലെന്ന് പ്രധാന മുസ്ലിം സംഘടനകൾ. APEK സുന്നി വിഭാഗങ്ങൾ അടക്കമുള്ളവരാണ് ഹർത്താലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം മുസ്ലിം ലീഗ് നിലപാട് വ്യക്തമാക്കിയില്ല. മുത്തൂറ്റ് ഫിനാൻസിൽ തൊഴിലാളികളെ പിരിച്ചുവിട്ടതിനെതിരെ വീണ്ടും അനിശ്ചിതകാല സമരം തുടങ്ങുമെന്ന് CITU. തൊഴിലാളികളെ പിരിച്ചുവിട്ടത് നിയമലംഘനമാണെന്ന് CITU ജനറൽ സെക്രട്ടറി അലമരം കരീം പറഞ്ഞു. ജനുവരി 2 മുതലാണ് അനിശ്ചിതകാല സമരം ആരംഭിക്കുക. പൗരത്വ നിയമ ഭേദഗതി കോൺഗ്രസ് ശിവസേന തർക്കം കൂടുതൽ രൂക്ഷമാക്കുന്നു. മഹാരാഷ്ട്രയിൽ പുതിയ നിയമം നടപ്പാക്കില്ലെന്ന് നയം പ്രഖ്യാപിക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തെ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ പരിഗണിക്കാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് കോൺഗ്രസ്. നിയമം സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന പ്രഖ്യാപനം വേണ്ടെന്ന നിലപാടിലാണ് ശിവസേന. രാഹുൽ ഗാന്ധിയുടെ സവർക്കർ വിമർശനത്തിന് പിന്നാലെ പൗരത്വ നിയമ ഭേദഗതിയെ ചൊല്ലിയുള്ള തർക്കം ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധം വഷളാക്കുകയാണ്. മാധ്യമപ്രവർത്തകൻ KM ബഷീർ കാറിടിച്ച് മരിച്ച സംഭവത്തിൽ IAS ഉദ്യോഗസ്ഥൻ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ അന്വേഷണം തുടങ്ങി. വകുപ്പുതല അന്വേഷണമാണ് ആരംഭിച്ചത്. പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് ഗാർഗാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അന്വേഷണവുമായി ബന്ധപ്പെട്ട് KM ബഷീർ ജോലി ചെയ്തിരുന്ന സിറാജ് പത്രത്തിന്റെ മാനേജറും പരാതിക്കാരനുമായ സൈഫുദ്ദീൻ ഹാജിയോടെ ചൊവ്വാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. പമ്പയിൽ അരവണ വിൽപ്പന കൌണ്ടർ തുടങ്ങിയത് തന്ത്രിയോട് ആലോചിച്ച ശേഷമാണെന്ന് ദേവസ്വം പ്രസിഡന്റ് N. വാസു. ഇത് സംബന്ധിച്ച മധ്യപ്രചരണങ്ങൾ ദൂഹലക്ഷ്യത്തോടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സന്നിധാനത്ത് ഭക്തരുടെ എണ്ണം നിയന്ത്രിക്കാൻ ബോർഡിന് താല്പര്യമില്ലെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ഈ തീർത്ഥാടന കാലത്തെ വരുമാനം 104 കോടി രൂപ കവിഞ്ഞു. മദ്രാസ് IIT വിദ്യാർത്ഥി ഫാത്തിമ ലത്തീഫിന്റെ ദുരൂഹമരണം CBI അന്വേഷിക്കും. അന്വേഷണ ശുപാർശ തമിഴ്നാട് സർക്കാർ CBIക്ക് കൈമാറി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഇല്ലാത്തതും കേസിലെ ഹൈക്കോടതി ഇടപെടലുമാണ് തമിഴ്നാട് സർക്കാർ തീരുമാനത്തിന് പിന്നിൽ.